നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. നമ്മുടെ പിതാവായ ദൈവത്തിങ്കിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിങ്കിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനം ഉണ്ടാകട്ടെ. യഹോവ ഉണ്ടാക്കിയ ദിവസം ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കാം. കർത്താവേ ഞങ്ങളെ തുറക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ. സർവശക്തനായ ദൈവമേ, നിനക്ക് സകല ഹൃദയങ്ങളും തുറന്നിരിക്കുന്നു. സകല ആഗ്രഹങ്ങളും അറിയപ്പെട്ടവയും നിന്നിൽ നിന്ന് രഹസ്യങ്ങളൊന്നും അറിവില്ലാത്തതുമാകുന്നുവല്ലോ. ഞങ്ങൾ നിന്നെ പൂർണ്ണമായി സ്നേഹിക്കുവാനും നിന്റെ പരിശുദ്ധ നാമത്തെ യോഗ്യമായി മഹത്വപ്പെടുത്തുവാനും നിന്റെ പരിശുദ്ധാത്മാവിന്റെ വിശ്വാസത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളിലെ നിലവുകളെ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം വെടിപ്പാക്കണമേ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ആകാശവും ഭൂമിയും അങ്ങയുടെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മഹോന്നതനായ കർത്താവേ, അങ്ങേക്ക് മഹത്വം ഉണ്ടാകട്ടെ. ദൈവമേ, പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ വീണ്ടെടുപ്പാനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. പരിശുദ്ധാത്മാവായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും സ്തോത്രങ്ങളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അരുളി ചെയ്തത് ഇസ്രായേലേ കേൾക്കാം. നമ്മുടെ ദൈവമായ കർത്താവേ കർത്താവാകുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ സ്നേഹത്തോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കേണ്ടതാകുന്നു. ഇതാകുന്നു ഒന്നാമത്തെ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമമം, അതായത് നിന്റെ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. വലുതായി വേറെ കൽപ്പനയുമില്ല. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവത്തിന്റെ ഏറ്റവും പരിശുദ്ധ വചനം കേൾപ്പാനും കർത്താവിന്റെ ശരീരരക്തങ്ങളെ കൈക്കൊള്ളുവാനും നാം ഒരുമിച്ച് വന്നിരിക്കുന്നു. അതിനാൽ നമുക്ക് മുട്ടുകുത്തി മൗനമായി നമ്മെ തന്നെ ശോധന ചെയ്ത് വിശ്വാസത്തോടും അനുതാപത്തോടും അവങ്കിലേക്ക് സമീപിക്കുന്നതിന് ദൈവകൃപ അന്വേഷിക്കാം. നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് നേരായും താല്പര്യമായും മനസ്സാന്തരപ്പെട്ട് നിങ്ങളുടെ കൂട്ടുകാരോട് പ്രിയവും സ്നേഹവുമായിരുന്ന ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ടും മേലാലവന്റെ വിശുദ്ധ വഴികളിൽ കൂടി നടന്നുകൊണ്ടും പുതുജീവിതം നയിക്കുവാൻ നിശ്ചയിച്ചിരിക്കുന്ന നിങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം അവനോട് പുതുതായി നിരപ്പാക്കപ്പെടേണ്ടതിന് സർവശക്തനായ ദൈവത്തോട് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറവേ. നമുക്ക് നമ്മുടെ കുറവുകളെ ദൈവസന്നിധിയിൽ ഏറ്റവും വിനയത്തോടും അനുതാപ ഹൃദയത്തോടും ഏറ്റുപറഞ്ഞ് പാപക്ഷമയ്ക്കായി പ്രാർത്ഥിക്കാം. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ നിനക്കും ഞങ്ങളെ കാർക്കും വിരോധമായി പാപിച്ചിരിക്കുന്നു. ഞങ്ങൾ പ്രകാശനായിരിക്കുന്നത് ഞങ്ങൾക്ക് സാധനം ആവശ്യമില്ലെങ്കിലും ഞങ്ങൾ നീതി വിട്ടാൻ
ഞങ്ങളോട് തന്നെ ഉണ്ടാകണമേ. യേശു ക്രിസ്തു ഞങ്ങളുടെ സകലപാപം ഞങ്ങളോട് ക്ഷമിക്കണമേ. അങ്ങനെ വിശുദ്ധാത്മാനാൽ ഞങ്ങളെ വെളിപ്പാക്കണമേ. ഞങ്ങൾ മനസ്സാക്ഷികളെ ഉണർത്തണമേ. മറ്റുള്ളവരോടുകളും ക്ഷേപാന്റെ പ്രാർത്ഥന നൽകണമേ. ഗണനാമബോധത്തിനായി ജീവിതത്തിൽ മേലങ്ങി സേവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സത്യമായി ക്രിസ്തുവിൽ കൂടെ തങ്ങളിലേക്ക് തിരിയുന്ന എല്ലാവരുമുള്ള ദൈവത്തിന്റെ കൃപാമൊഴി കേൾപ്പി. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു. മനഃപൂർവമായ മനസ്സാന്തരത്തോടും സത്യവിശ്വാസത്തോടും തങ്ങളിലേക്ക് തിരികുകയും തങ്ങളുടെ സഹോദരനോട് ക്ഷമിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും പാപമോചനം നൽകുമെന്ന് തന്റെ മഹാകരുണയാൽ വാഗ്ദത്തം ചെയ്തിരിക്കുന്ന സ്വർഗസ്ഥ പിതാവായ സർവശക്തിയുള്ള ദൈവം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നിങ്ങളോട് കരുണയുണ്ടായി നിങ്ങളുടെ സകല പാപങ്ങളും ക്ഷമിച്ച് അവയിൽ നിങ്ങളെ വിടുവിച്ച് സകല നന്മയിലും ഉറപ്പിച്ച് ബലപ്പെടുത്തി നിങ്ങളെ നിത്യജീവങ്ങളിലേക്ക് പ്രവേശിപ്പിക്കട്ടെ. ആമീൻ. ദൈവമേ നിനക്ക് സ്തോത്രം. കർത്താവ് നിങ്ങളോടുകൂടെ ഇരിക്കട്ടെ. പെന്തക്കോസ്തുവിൻ 26-ാം ഞായറാഴ്ചത്തേക്കുള്ള പ്രത്യേക അപേക്ഷ. സൃഷ്ടാവായ ദൈവമേ നിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചുവല്ലോ. ഞങ്ങളുടെ സഭയിലെയും സമൂഹത്തിലെയും പെൺകുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾക്ക് സ്തോത്രം ചെയ്യുന്നു. ലൈംഗിക ചൂഷണത്തിനും പീഡനത്തിനും ബാലവേലയ്ക്കും ഇരയാകുന്ന പെൺകുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പെൺകുഞ്ഞുങ്ങളുടെ നേർക്കുണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരായും പെൺഭ്രൂണഹത്യക്കെതിരായും പോരാടുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. പെൺകുഞ്ഞുങ്ങളെ ആദരിക്കുവാനും സംരക്ഷിക്കുവാനും അവരുടെ ഭാവി ഉറപ്പാക്കുവാനും ഞങ്ങളെ ശക്തീകരിക്കണമെന്ന് ഞങ്ങൾ കർത്താവായ യേശു ക്രിസ്തു മൂലം ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഇന്ന് കാലത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന പ്രത്യേക സങ്കീർത്തനം 45-ാം സങ്കീർത്തനത്തിന്റെ 8 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ വാക്യം പ്രതിവാക്യമായി ഉപയോഗിക്കാം. 45-ാം സങ്കീർത്തനം 8-ാം വാക്യം മുതൽ 14-ാം വാക്യം വരെ ഉള്ള വാക്യങ്ങൾ നമുക്ക് വാക്യപ്രതിവാക്യമായി ഉപയോഗിക്കാം. 45-ാം സങ്കീർത്തനം 8-ാം വാക്യമുണ്ട്. നിന്റെ വസ്ത്രമെല്ലാം ഊറും ചന്ദനവും ലവംഗവും കൊണ്ട് സുഗന്ധമായിരിക്കുന്നു. ദന്തമന്ദിരങ്ങളിൽ നിന്ന് കമ്പിനാഥൻ നിന്നെ സന്തോഷിപ്പിക്കുന്നു. അല്ലയോ കുമാരി, കേൾക്കാം, നോക്ക, ചെവിചായിക്ക. സ്വജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറക്ക. സ്വർ നിവാസികൾ ജനത്തിലെ ധനവാന്മാർ തന്നെ കാഴ്ചവെച്ച് നിന്റെ ബഹുപ്രസാദം തേടും. അവളെ ചിത്രത്തൈലുള്ള വസ്ത്രം ധരിപ്പിച്ച് രാജസന്നിധിയിൽ കൊണ്ടുവരും. അവളുടെ തോഴിമാരായി കൂടെ നടക്കുന്ന കന്യകമാരെ നിന്റെ അടുക്കൽ കൊണ്ടുവരും. നിന്റെ പുത്രന്മാർ നിന്റെ പിതാക്കന്മാർക്ക് പകരമിരിക്കും. സർവഭൂമിയിലും നീ അവരെ പ്രഭുക്കന്മാരാക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ. സുവിശേഷം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെ എഴുതപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ വചനങ്ങളെ കേൾപ്പീൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 21-ാം വാക്യം മുതൽ 28-ാം വാക്യം വരെ എഴുതപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ വചനങ്ങളെ കേൾപ്പീൻ.
യേശു അവിടം വിട്ട് സോർ സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി. ആ ദേശത്ത് നിന്ന് ഒരു കനാനി സ്ത്രീ വന്ന് അവനോട്, കർത്താവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോദ്രവം കഠിനമായിരിക്കുന്നുവെന്ന് നിലവിളിച്ച് പറഞ്ഞു. അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. അവൻ്റെ ശിഷ്യന്മാർ അടുക്ക വന്നു. അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചു കൊണ്ടുവരുന്നു, അവളെ പറഞ്ഞയക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു. അതിനെ അവൻ, ഇസ്രായേൽ ഗ്രഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് ഉത്തരം പറഞ്ഞു. എന്നാൽ അവൾ വന്ന് കർത്താവേ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അവനോ, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറഞ്ഞു. അതിനെ അവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നിൽക്കൃത്തി നിന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്, നിനിഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. ഇത് കർത്താവിൻ്റെ ജീവൻ നൽകുന്ന സുവിശേഷം. ക്രിസ്തുവേ, നിനക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ഞായറാഴ്ച പെൺ ശിശു ഞായറാഴ്ചയായിട്ട് മഹാഡോഗിയായിട്ട് വേർതിരിച്ചിരിക്കാവുന്നതല്ലോ. നമ്മുടെ ഇടവയിലെ എല്ലാ പെൺകുഞ്ഞുങ്ങളെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം അവരെ ഏറ്റവും അനുഗ്രഹത്തോടെ നടത്തട്ടെ, പരിപാലിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇന്നത്തെ നമ്മുടെ വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നത് നമ്മുടെ തന്നെ ഇടവാങ്ങുമായിരിക്കുന്ന പ്ലാമോട്ടിൽ രേഷ്മ സൂസൻ രാജനാണ്. ബി എഡിന് ശേഷം ഇപ്പോൾ സ്കൂളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ധാരാളമായ കൃപ പ്രിയ മകളുടെ മേൽ വ്യാപരിക്കട്ടെ. ദൈവവചനം ഏറ്റവും ഹൃദ്യമായി പകർന്നു നൽകുവാനായിട്ട് സർവശക്തനായ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ഇടവകയുടെ പേരിൽ പ്രത്യേകമായിട്ട് വചന ശുശ്രൂഷയ്ക്കായിട്ട് സ്നേഹത്തോടുകൂടെ രേഷ്മയെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പെൺശിശു ഞായറായി ആചരിക്കുവാൻ ഇന്നത്തെ ആരാധനയിൽ കർത്താവെ ഞങ്ങൾക്കൊരുക്കിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ പെൺകുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. സ്ത്രീയെയും പുരുഷനെയും സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലും അവിടുന്ന് സൃഷ്ടിച്ചതോർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പെൺകുഞ്ഞുങ്ങളെ സ്നേഹിക്കുവാനും സഹായിക്കുവാനും കരുതുവാനും അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും വ്യക്തികളായും കുടുംബങ്ങളായും സഭയായും അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ സംസാരിക്കുന്ന വചനത്തെയും കർത്താവെ അവിടുന്ന് ഞങ്ങൾ ധ്യാനിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും കർത്താവെ അവിടത്തേക്ക് പ്രസാദകരമായി തീരുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അതിനായി ഒരുക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ. ഇന്ന് പെൺശിശു ഞായറായി ആചരിക്കാൻ ദൈവം നമ്മെ സഹായിച്ചതോർത്ത് നന്ദിയോടെ നമുക്ക് ദൈവത്തിന് സ്തുതിക്കാം. ഇന്നത്തെ പ്രത്യേക ആരാധനയിൽ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം പെൺകുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക എന്നതാണ്. പ്രൊട്ടക്റ്റിംഗ് ദ ഗേൾ ചൈൽഡ്, പെൺകുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക. വളരെ സുപരിചിതമായ ഒരു വേദവാക്യമാണ് ഇന്നത്തെ ധ്യാന വചനത്തിനായിട്ട് നമുക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇയ്യോബിന്റെ പുസ്തകം 42:15. ഇയ്യോബ് 42:15. ഇയ്യോബിന്റെ പുത്രിമാരെ പോലെ സൗന്ദര്യമുള്ള സ്ത്രീകൾ ദേശത്ത് എങ്ങും ഉണ്ടായിരുന്നില്ല. അവരുടെ അപ്പൻ അവരുടെ സഹോദരന്മാരോട് കൂടെ അവർക്ക് അവകാശം കൊടുത്തു. അവരുടെ അപ്പൻ അവരുടെ സഹോദരന്മാരോട് കൂടെ അവർക്ക് അവകാശം കൊടുത്തു. പെൺകുഞ്ഞുങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്. എന്നാൽ ഇന്ന് അവരുടെ അവകാശങ്ങളും സംരക്ഷണങ്ങളെയും വെല്ലുവിളിക്കപ്പെടുന്നുണ്ട്. ചില കുടുംബങ്ങളിൽ എങ്കിലും ഇന്നും പെൺകുഞ്ഞുങ്ങൾ ജനിക്കുന്നത് ഒരു മോശം കാര്യമായിട്ടാണ് സമൂഹം കാണുന്നത്. പെൺകുട്ടികളുടെ ദൈവദത്തമായിട്ടുള്ള കഴിവുകളെ അംഗീകരിക്കുവാനും അതിനെ കണ്ടെത്തി അത് പരിപോഷിപ്പിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും വ്യക്തികളായും സഭയായും അതിനെ സാധിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ക്രൈസ്തവ സഭയ്ക്ക് ഈ വിഷയത്തോടുള്ള പ്രതികരണമാണ് ഇന്ന് നമ്മൾ ധ്യാന വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ പരിശുശ്രൂഷയിൽ ക്ഷീണിതരെയും തള്ളപ്പെട്ടവരെയും കരുതുകയും അവരെ ശക്തീകരിക്കുകയും ചെയ്തതായി വിശുദ്ധ വേദപുസ്തകത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിവേചനരഹിതമായ സ്നേഹമാണ് യേശു തന്റെ പരിശുശ്രൂഷയിൽ വേളയിൽ പെൺകുഞ്ഞുങ്ങളോട് കാണിക്കുന്നത്.
ഗലാത്യർ ലേഖനം 3:8 3:8 വാക്യം വായിക്കുമ്പോൾ അവിടെ പൗലോസ് ഗലാത്യ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിൽ യഹൂദനെന്നും യവനനെന്നുമില്ല, ദാസനും സ്വതന്ത്രനുമില്ല, ആണും പെണ്ണുമെന്നില്ല, നിങ്ങളെല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ. അവിടെ ഇപ്രകാരം പറയുന്നു, അതിൽ യഹൂദനെന്നും യവനനെന്നുമില്ല, ദാസനെന്നും സ്വതന്ത്രനെന്നുമില്ല, ആണെന്നും പെണ്ണെന്നുമില്ല, നിങ്ങളെല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ. സമൂഹത്തിൽ പെൺകുട്ടികൾ ആദരിക്കാനായിട്ടും അവരെ അംഗീകരിക്കുവാനായിട്ടും അവരെ സംരക്ഷിക്കാനായിട്ടുമുള്ള മനോഭാവമാണ് ഇന്നുണ്ടാകേണ്ടത്. ഇയോബ് ആരായിരുന്നു? ഇയോബിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇയോബ് വളരെ ധനികനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. അവൻ മരുഭൂമിയിലെ പ്രഭു എന്നറിയപ്പെട്ടവനാണ്, മഹാൻ എന്നറിയപ്പെട്ടവനാണ്, നീതിമാനും നിഷ്കളങ്കനും ദൈവഭക്തനുമായ ഒരു പുരുഷനായിരുന്നു ഇയോബ്. അതുകൊണ്ടാണ് ഇയോബ് തന്റെ പെൺമക്കളുടെ അവകാശം സംരക്ഷിക്കുന്നതായി 42-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. തന്റെ പുത്രന്മാരോട് കൂടെ തന്നെ അവകാശം കൊടുത്ത ഒരു ഇയോബിനെ നമുക്ക് ആ ഭാഗത്ത് കാണാം. എന്നാൽ ഇയോബിന്റെ ആ കാലഘട്ടത്തില് വളരെ പുരുഷാധിപത്യം നിറഞ്ഞു നിന്നൊരു സമയമായിരുന്നു. പല വേദപുസ്തകത്തിലെ പല പല ഭാഗങ്ങളായി നമുക്ക് കാണാം, അങ്ങനെ ഒരു അവകാശം സ്ത്രീകൾക്ക് തുല്യമായി വിധിക്കപ്പെടുന്നതായിട്ടുള്ള ആ ഒരു ഭാഗത്ത് നമുക്ക് ഇയോബിന്റെ പുസ്തകത്തിൽ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇന്ന് പെൺശിശു ഞായറായി ആചരിക്കുമ്പോൾ, ഇന്നത്തെ ശുശ്രൂഷയോടനുബന്ധിച്ച് തന്നിരിക്കുന്ന വേദഭാഗങ്ങൾ ധ്യാനിക്കുമ്പോൾ പെൺശിശുക്കളെ എങ്ങനെ സംരക്ഷിക്കാം, അവരുടെ അവകാശങ്ങളെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളത് 3 കഥാപാത്രങ്ങളിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി യേശുവിലൂടെ, രണ്ടാമതായി കനാന്യ സ്ത്രീയിലൂടെ, മൂന്നാമതായി ഭൂതഗ്രസ്തയായ പെൺകുട്ടിയിലൂടെ. നമുക്ക് ഈ 3 കഥാപാത്രങ്ങളിലൂടെ നമുക്ക് ഈ ദൈവവചനങ്ങളെ ധ്യാനിക്കാം. ഒന്നാമതായി പെൺശിശുവിനായി പരിവർത്തിതമാകുന്ന സമൂഹം യേശുവിലൂടെ പ്രതിഫലിച്ചപ്പോൾ, ജീസസ് ആസ് എ റിഫ്ലക്ഷൻ ഓഫ് സൊസൈറ്റി ട്രാൻസ്ഫോമിംഗ് ഫോർ എ ഗേൾ ചൈൽഡ്. കനാന്യ സ്ത്രീയോടുള്ള യേശുവിന്റെ പെരുമാറ്റത്തെ നമ്മൾ കൂടുതൽ ആധികാരികമായി പഠിക്കേണ്ടതുണ്ട്. ഇവിടെ യേശുവിന്റെ പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ വളരെ പ്രസക്തമാണ്. ഈ കനാന്യ സ്ത്രീ യേശുവിന്റെ അടുത്തേക്ക് ഓടിയെത്തി തന്റെ ആവശ്യം പറയുമ്പോൾ ആദ്യമായി യേശു കാണിക്കുന്നത് നിശബ്ദതയാണ്, പ്രതികരിക്കുന്നതേയില്ല. രണ്ടാമത് അടുത്ത സ്റ്റെപ്പായിട്ടാണ് യേശു, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് യേശുവിന്റെ ട്രാൻസ്ഫോർമേഷൻ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്നാമതായി നിശബ്ദമായിരിക്കുന്ന യേശുവിനെ കാണാം. അത് കഴിഞ്ഞ ആ നിശബ്ദതയിൽ നിന്നും ആത്മകത്വത്തിലേക്കാണ് യേശുവിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനുശേഷം യേശു ആ കനാന്യ സ്ത്രീയെ പ്രശംസിക്കുന്നതായും പിന്നെ അവളെ സംരക്ഷിക്കുന്നതായും അവളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതായും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം യേശുവിന്റെ ആ ട്രാൻസ്ഫോർമേഷൻ വളരെ ശ്രദ്ധേയമാണ്. ഒന്നാമതായി കാണുവാണെങ്കിൽ യേശു പ്രതികരിക്കുന്നത് നിശബ്ദമായിട്ടാണ്, നിശബ്ദതയിൽ നിന്നും അവിടെ നിന്ന് നിഷേധാത്മകത്വത്തിലേക്കും പിന്നെ പ്രശംസയിലേക്കും അവിടെ നിന്ന് സംരക്ഷണത്തിലേക്കുമുള്ള ആ ഒരു യേശുവിന്റെ ട്രാൻസ്ഫോർമേഷൻ അതെന്തിനാണ് എന്നുള്ളതും നമുക്ക് ചിന്തിക്കാം. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ആ ചിന്തയിലുള്ള ഒരു പുരോഗമനം നമുക്ക് ഓരോരുത്തർക്കും പെൺശിശുക്കളോട് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തയിൽ ആ ഒരു പുരോഗമനം ഉണ്ടാകണം എന്നുള്ളൊരു സന്ദേശമാണ് യേശു തന്റെ ഈ പ്രവൃത്തിയിലൂടെ കാണിച്ചു തരുന്നത്. യേശു അന്നത്തെ സമൂഹത്തിന്റെ വിവേചനങ്ങളുടെ ഒരു പ്രതിച്ഛായ തന്റെ സ്വഭാവത്തിലൂടെ യേശു കാണിച്ചു തരികയാണ് ഉണ്ടാകുന്നത്. യേശുവിന്റെ കാലത്ത് പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. നായയായും സ്ത്രീയായും സൃഷ്ടിക്കാത്തതിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് യഹൂദൻ പ്രഭാത പ്രാർത്ഥന ആരംഭിക്കുന്നത് തന്നെ. പൊതുസ്ഥലത്ത് വെച്ച് സ്ത്രീകളുമായി സംസാരിക്കുവാൻ പോലും റബ്ബിമാർക്ക് വിലക്കുണ്ടായിരുന്ന ഒരു സമയമായിരുന്നു അത്. എതിരെ ഒരു സ്ത്രീ വന്നാൽ അബദ്ധത്തിൽ പോലും അവളെ കാണാതിരിക്കാൻ കണ്ണടച്ച് നടന്ന ഭിത്തിയിലും മരങ്ങളിലുമൊക്കെ ഇടിച്ച് ചോരവാർന്ന റബ്ബിമാരെ ശ്രേഷ്ഠരെന്ന് എണ്ണിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്. എന്നാൽ യേശു ഈ സ്ത്രീകളെ ഗൗരവമായി കണക്കാക്കി അവരുടെ ആ ഒരു അവകാശങ്ങൾ സംരക്ഷിക്കുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും.
ഇസ്രായേൽ ദേശം വിട്ടുപോകരുതെന്ന് തന്റെ ശിഷ്യന്മാരോട് കൽപ്പിച്ച യേശു തന്നെ സോർ സീദോൻ എന്നീ പ്രദേശങ്ങളിലേക്ക് പോയതും യഹൂദരല്ലാത്ത സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനാണ്. യേശുവിനെ ദാവീദ് പുത്ര എന്ന് വിളിക്കുവാൻ പോലും അവകാശമില്ലാത്ത സ്ത്രീയാണ് കനാന്യ സ്ത്രീ. കനാന്യ സ്ത്രീ യേശുവെ ദാവീദ് പുത്ര എന്ന് വിളിക്കുമ്പോൾ ആദ്യം ഉത്തരം പറയാത്ത യേശു അവളെ വിമർശിക്കുന്നതായും യഹൂദർ കനാന്യരെ സാധാരണ കളിയാക്കാൻ ഉപയോഗിക്കുന്നതായ നായ എന്ന വാക്ക് ഉപയോഗിക്കുന്നതായും കാണുവാൻ സാധിക്കും. പക്ഷേ ഗ്രീക്ക് ഭാഷയിൽ ഇതിന്റെ അർത്ഥം വ്യത്യസ്തമാണ്. നായ്ക്ക് കനേറിയ, കുനേറിയ എന്നീ രണ്ട് വാക്കുകൾ ഉണ്ട്. കനേറിയ എന്നാൽ തെരുവ് നായ. രണ്ടാമത്തെ വാക്ക് കുനേറിയ, കുനേറിയ എന്നാൽ വളർത്തു നായ എന്നാണ് അർത്ഥം വരുന്നത്. യേശു ഇവിടെ ഉപയോഗിച്ച വാക്ക് വളർത്തു നായ എന്ന അർത്ഥം വരുന്ന കുനേറിയ എന്ന വാക്കാണ്. അതുമൂലം യേശുവിന്റെ വിമർശനം അവളെ വേദനിപ്പിക്കുന്നില്ല. തന്നെ ഒരു വളർത്തു നായയായി കാണുന്ന യേശുവിനെ അവൾ കർത്താവായി അംഗീകരിക്കുകയും നായ്ക്കുട്ടികൾ ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. യേശുവിന്റെ ശുശ്രൂഷയിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല, യഹൂദനെന്നോ വിജാതീയനെന്നോ വിവേചനം കാണിക്കാതെ യേശു തന്നെ വിശ്വസിക്കുന്ന ഏവരെയും സംരക്ഷിക്കുന്നതായും സൗഖ്യമാക്കുന്നതായും നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ സ്ത്രീകളോട് വിവേചനം കാണിക്കാതെ അവരെ ചേർത്ത് പിടിച്ച് അവരുടെ അവകാശങ്ങളെയും സംരക്ഷിച്ച ഒരു വ്യക്തി ബൈബിളിൽ കാണാൻ പറ്റുന്നത് യേശു മാത്രമാണ്. കനാന്യ സ്ത്രീയോടുള്ള യേശുവിന്റെ പെരുമാറ്റത്തെ നോക്കിക്കാണുകയാണെങ്കിൽ തുടക്കത്തിൽ യേശുവിന്റെ നിശബ്ദതയിൽ നിന്നും നിഷേധ ഭാവത്തിൽ നിന്നും പ്രശംസയിലേക്കും തുടർന്ന് സംരക്ഷണത്തിലേക്കുമുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ യേശു തന്റെ പെരുമാറ്റത്തിലൂടെ കാണിച്ചു തരുന്നു. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ രൂപാന്തരമാണ് ഇന്നത്തെ സമൂഹത്തിന് പെൺകുട്ടികളോടുള്ള ആ ഒരു പെരുമാറ്റത്തിൽ ഉണ്ടാവേണ്ടത് എന്നാണ് യേശു നമുക്ക് തരുന്നൊരു സന്ദേശം. ഒരു ക്രിസ്തീയ കൂട്ടായ്മയിൽ ആയിരിക്കുമ്പോൾ നമ്മുടെ പെൺകുഞ്ഞുങ്ങൾക്കായി നാം നിശബ്ദത വെടിയാൻ തയ്യാറാണോ? നിശബ്ദത വെടിഞ്ഞ് അല്ലെങ്കിൽ നിഷേധ സ്വരം വെടിഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുവാനും അവരെ സംരക്ഷിക്കുവാനും അവരെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുവാനും നാം തയ്യാറാണോ? ഇതാണ് ക്രിസ്തു നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. രണ്ടാമതായി നാം ചിന്തിക്കുന്ന വിഷയം, പെൺ ശിശുവിനായി പോരാടേണ്ട സമൂഹം കനാന്യ സ്ത്രീയിലൂടെ പ്രതിഫലിച്ചപ്പോൾ. കാനനൈറ്റ് വുമൺ ആസ് റിഫ്ലക്ഷൻ ഓഫ് സൊസൈറ്റി കൺഫ്രണ്ടിങ് ഫോർ എ ഗേൾ ചൈൽഡ്. പെൺ ശിശുവിനായി പോരാടേണ്ട സമൂഹം കനാന്യ സ്ത്രീയിലൂടെ പ്രതിഫലിച്ചപ്പോൾ. ഒരു പെൺ ശിശുവിന് വേണ്ടി വിശ്വാസത്തോടെ യാചിക്കുന്ന എതിർപ്പുകളെ ഒന്നും വകവെക്കാതെ യാചന ആയുധമാക്കി പോരാടുന്ന ഒരു കനാന്യ സ്ത്രീയെ നമുക്കിവിടെ കാണാം. സ്ത്രീ സമൂഹത്തിൽ നിലനിന്നിരുന്ന മതിലുകളെ വകവെക്കാതെ യേശുവിനോട് അവൾ സൗഖ്യത്തിനായി യാചിച്ചു. ഷി ഡെയർഡ് ടു ബ്രേക്ക് ദ ചെയിൻസ് ഓഫ് ദ സൊസൈറ്റി. അവൾ അവളെ ഒരു യജമാനന്റെ വളർത്തു നായയോട് സ്വയം സമാനപ്പെടുത്തി തന്നെത്താൻ താഴ്ത്തി സംസാരിച്ചു. അത്രയ്ക്ക് വലുതായിരുന്നു അവളുടെ വിശ്വാസം, അത്രയ്ക്ക് ശക്തമായിരുന്നു തന്റെ മകളുടെ സൗഖ്യത്തിനായുള്ള അവളുടെ പോരാട്ടം. നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന വാക്യം ഓർമ്മിപ്പിക്കുന്നത് പോലെ തന്നെ കനാന്യ സ്ത്രീ അത്രയ്ക്ക് ശക്തമായിട്ട് തന്റെ മകളുടെ സൗഖ്യത്തിനായിട്ട് പോരാടി. അവളുടെ ഇടപെടലുകൾ വലിയ വിശ്വാസം കാണിച്ചവൾ എന്ന അംഗീകാരം അവൾക്ക് ചാർത്തി കൊടുത്തു. വിശ്വാസത്തിന്റെ ശക്തി അവളിലുള്ള യേശു നമുക്ക് കാണിച്ചു തരുന്നു. യേശു തന്റെ ജീവിതകാലത്ത് എല്ലാവരെയും പഠിപ്പിക്കാൻ ശ്രമിച്ച ഒരാശയമാണ് വിശ്വാസത്തിന്റെ ശക്തി. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. ഇതെല്ലാം നമ്മുടെ ബൈബിളിൽ വ്യക്തമായിട്ടുള്ള വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഉദാഹരണങ്ങളാണ്. കനാന്യ സ്ത്രീയുടെ പ്രവൃത്തിയിലൂടെ യേശു നമുക്ക് അത് പ്രയോഗതലത്തിൽ കാണിച്ചു തരുന്നു. എത്ര തവണ ജീവിതം തിരിച്ചടിച്ചാലും എത്ര തവണ ജീവിതം ചവിട്ടി താഴ്ത്തിയാലും വിശ്വാസത്തോടെ ഉറച്ചു നിന്നാൽ, ആ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നമ്മൾക്ക് ലഭിക്കുന്നതിന് അത് സഹായകരമാവും. ഇതാണ് യേശു ഈ കനാന്യ സ്ത്രീയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. കനാന്യ സ്ത്രീയുടെ വിശ്വാസം, വിശ്വാസത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ടായിരുന്നുവെന്നും ആ വിശ്വാസം കാരണം അവൾക്ക് ലഭിച്ച ആ ഒരു സൗഖ്യം, അവളുടെ മകൾക്ക് ലഭിച്ച സൗഖ്യം, അവൾ പിടിച്ചു വാങ്ങിയ സൗഖ്യമാണത്. വിശ്വാസത്താൽ അവള് യേശുവിൽ നിന്നും പിടിച്ചു വാങ്ങിയൊരു സൗഖ്യമാണ്.
സ്ത്രീ പെൺകുട്ടികളുടെയും അവകാശങ്ങൾക്കായിട്ട് പോരാടിയ സ്ത്രീകൾ ശക്തരായ സ്ത്രീകൾ ഇന്നും നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. സ്ത്രീ തൊഴിലാളികളുടെ അവകാശത്തിന് വേണ്ടി കേരളത്തിൽ പോരാട്ടം നടത്തി BBCയിലൂടെ 100 മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ വിമൻ ഓഫ് 2018 ലിസ്റ്റിൽ വന്ന വിജി അഥവാ പെൺകൂട്ട് വിജി എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീ അതിന് ഉദാഹരണമാണ്. ഈ അടുത്ത ചില വർഷം വരെയും തുണിക്കടകൾ, ജ്വല്ലറികൾ തുടങ്ങിയ കടകളിൽ ജോലി ചെയ്യുന്നതായ സ്ത്രീകൾക്ക് ഒന്ന് ഇരിക്കുവാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു സമയം. അവർക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ടൈമിങ്ങോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ഈ ഒരു വിജി എന്ന സ്ത്രീ പോരാടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി, അവർക്ക് ജോലി സമയത്ത് ഒരവധി പോലും അല്ലെങ്കിൽ ഒന്നിനും അനുവാദമില്ലാതെ ഇരുന്ന കുറെ മണിക്കൂറുകൾ നിന്ന് ജോലി ചെയ്യേണ്ടിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നും അതിന് എതിരായിട്ട് പൊരുതി അവർക്ക് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ടൈമിംഗ് പിന്നീടുണ്ടായി. അവർക്കൊന്ന് ഇരുന്ന് ജോലി ചെയ്യാനും സമാധാനത്തോടെ റിലാക്സ് ചെയ്ത് ജോലി ചെയ്യുവാനും തക്കവണ്ണമായിട്ടുള്ള ഒരു സാഹചര്യം ഈ വിജി എന്ന സ്ത്രീ പോരാടി അതിനുവേണ്ടി നേടിയെടുത്തു. വിജി എന്ന സ്ത്രീ അവരുടെ ക്ഷമയോടെയുള്ള പോരാട്ടത്തിലൂടെ ഇന്നും സെയിൽസ് ഗേളായിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് സമയ സ്വാതന്ത്ര്യവും ഇരിക്കാനുള്ള ഒരു കസേരയും ലഭിക്കാനിടയായി. അതുപോലെ പെൺകുട്ടികളുടെ അവകാശങ്ങൾക്കായി, സൗഖ്യത്തിനായി, വിശ്വാസത്തോടെ പോരാടുന്നവരായി മാറുന്ന നമ്മളെ ശക്തരാക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നാമതായി നാം ചിന്തിക്കാൻ പോകുന്നത് നിശബ്ദമാക്കപ്പെടുന്ന പെൺ സമൂഹം ഭൂതഗ്രസ്തയായ പെൺകുട്ടികളിലൂടെ പ്രതിഫലിച്ചപ്പോൾ. നിശബ്ദയാക്കപ്പെടുന്ന പെൺ സമൂഹം ഭൂതഗ്രസ്തയായ പെൺകുട്ടിയിലൂടെ പ്രതിഫലിച്ചപ്പോൾ. ഡീമൺ പൊസസ്ഡ് ഗേൾ ആസ് റിഫ്ലക്ഷൻ ഓഫ് സപ്രസ്ഡ് ഗേൾ വോയിസസ് ഓഫ് സൊസൈറ്റി. അപ്പോസ്തോല പ്രവർത്തികൾ 16:16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇതിൽ പേരില്ലാത്തൊരു പെൺകുട്ടിയെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവർക്ക് സ്വന്തമായി തീരുമാനമെടുക്കാൻ സ്വാതന്ത്ര്യമില്ലായിരുന്നു. കാരണം അവൾ അടിമ ബാല്യക്കാരത്തിയായിരുന്നു. ബാല്യക്കാരത്തി എന്നതിന് ഗ്രീക്ക് ഭാഷയിൽ പെയ്ഡിസ്ക് എന്ന വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. പെണ്ണടിമ എന്നാണ് ഈ വാക്കിനർത്ഥം. സാധാരണ അടിമയ്ക്ക് ഒരു യജമാനൻ മാത്രമായിരിക്കും. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുന്നു ഈ പെൺകുട്ടിക്ക് യജമാനന്മാർ ഉണ്ടായിരുന്നു. തീർച്ചയായും അന്നത്തെ കാലഘട്ടം അനുസരിച്ച് അടിമകൾ എന്ന് പറയുമ്പോൾ അവരുടെ സ്വന്തമായി അവർക്ക് ഒന്നിനും സ്വാതന്ത്ര്യമില്ല. ഈവൻ അവരുടെ ശരീരത്തിൽ പോലും അവർക്ക് അവകാശമില്ലായിരുന്നു. അതാണ് അടിമകൾ എന്ന് പറയുമ്പോൾ. അപ്പം അന്നത്തെ രീതി അനുസരിച്ച് സ്വന്തമായി ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ ഒന്നിനും അധികാരമില്ലാതിരുന്ന ഒരു പെണ്ണടിമ. അടിമകളെക്കുറിച്ച് പണ്ട് റൂസോ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? സംസാരിക്കുന്ന മൃഗങ്ങളാണ് അടിമകൾ. വെറും മൃഗത്തിന്റെ അവസ്ഥയിലാണ് ഈ പെൺകുട്ടിയും. ഇവളൊരു വ്യക്തിയല്ല. കുടുംബത്തിലും സമൂഹത്തിലും പീഡനം ഏറ്റുവാങ്ങുന്ന ഓരോ സ്ത്രീ വർഗത്തിനെയും പ്രതിനിധിയായിട്ട് നമുക്ക് ഈ പെൺകുട്ടിയെ കാണാം. അപ്പോസ്തോല പ്രവർത്തികൾ 16:18 വാക്യത്തിൽ പറയുന്നു, പൗലോസ് മുഷിഞ്ഞു തിരിഞ്ഞു നോക്കി അവളുടെ ഭൂതത്തോട് അവളെ വിട്ടുപോകുവാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അത് അവളെ വിട്ടുപോയി. ദൈവിക പദ്ധതിയിൽ പെൺകുട്ടിക്കും ആൺകുട്ടിക്കും തുല്യത കൽപ്പിക്കപ്പെട്ടിരിക്കുമ്പോൾ ദൈവിക പദ്ധതിയെ പോലും അട്ടിമറിക്കും വിധം അവളെ രണ്ടാം മൂഴക്കാരി ആക്കി തീർക്കുകയും ചൂഷണങ്ങളിലേക്കും പീഡനങ്ങളിലേക്കും അവളെ വലിച്ചെടുക്കുകയും ചെയ്യുന്ന ഇന്നിന്റെ പശ്ചാത്തലത്തിൽ പൗലോസിനെ പോലെ അവളിലുള്ള ആളത്വത്തെ അംഗീകരിക്കുവാനും അഥവാ അവളുടെ അടിമയാക്കിയിരുന്ന ഭൂതത്തെ ശാസിക്കുന്നതിനോടൊപ്പം അവളെ സംരക്ഷിക്കുന്നതിനും നമുക്ക് സാധിക്കണം. പെൺകുട്ടികൾക്ക് ഞാൻ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കും എന്നതിൽ നിന്നും അവൾ സ്വതന്ത്രയാണ് എല്ലായ്പ്പോഴും എന്ന ആ ഒരു ചിന്തയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്. ഇഫ് വൺ മാൻ കെൻ ഡിസ്ട്രോയ് എവ്രിതിങ് വൈ കാൻ്റ് വൺ ഗേൾ കെൻ ചേഞ്ച് ഇറ്റ് എന്ന് ഉറക്കെ ശബ്ദിച്ച് തന്റെ 17 നൊബേൽ പ്രൈസ് ലഭിച്ച ധൈര്യശാലിയായ പെൺകുട്ടിയായിരുന്നു മലാല. ആ പെൺകുട്ടിയെ പോലെ ഇനിയും അനേക പെൺകുട്ടികൾ നമ്മൾക്കിടയിലുണ്ട്. എങ്കിൽപ്പോലും പൂർണ്ണമായി നമ്മുടെ പെൺശിശുക്കൾക്ക് സൗഖ്യം ലഭിച്ചിട്ടുണ്ടോ? നിശബ്ദരായ ഭൂതഗ്രസ്തരായ പെൺകുട്ടികൾ ഇന്നും നമുക്കിടയിലുണ്ട്. അവരിന്നും നമ്മുടെ സൗഖ്യത്തിനായി കാത്തിരിക്കുന്നു. നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരേപോലെ കൗൺസിലിംഗ് കൊടുക്കണം. ഡോണ്ട് ടീച്ച് ഹർ ഗുഡ് ടച്ച് ബാഡ് ടച്ച്, ഇൻസ്റ്റെഡ് ടീച്ച് ഹിം ഗുഡ് ബിഹേവിയർ. മൂന്ന് കാര്യങ്ങളാണ് പെൺശിശു ഞായറിൽ ഈ വേദഭാഗം ധ്യാനിക്കുമ്പോൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നാമതായി, നിശബ്ദമാക്കിയിരുന്ന, അവഗണിക്കുന്നതായിരുന്ന,
നിഷേധിക്കുന്നതായിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് അവളെ പ്രശംസിക്കുന്നതായിട്ടുള്ള, അവളെ അംഗീകരിക്കുന്നതായ, സംരക്ഷിക്കുന്നതായ ഒരു സമൂഹമായി നാം മാറേണ്ടതുണ്ട് എന്നുള്ളൊരു ചിന്ത. രണ്ടാമതായി, പെൺശിശുവിന് വേണ്ടി സമൂഹത്തിന്റെ മതിലുകൾ വകവെക്കാതെ ധൈര്യത്തോടെ പോരാടേണ്ടവരാണ് നാം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു കനാന്യ സ്ത്രീയിലൂടെ. മൂന്നാമതായി, നമ്മുടെ ഇടയിലുള്ള ഭൂതഗ്രസ്തരായ പെൺശിശുക്കൾക്ക് ക്ഷണത്തിൽ സൗഖ്യം ലഭിക്കാനായി നമുക്കും വിശ്വാസത്തോടെ യാചിക്കാം, നമ്മളാൽ കഴിയുന്നത് ചെയ്യാമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പെൺശിശുക്കളോട് പറയാനുള്ളത്, യെശയ്യാവ് 4:10 പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലം കരത്താൽ ഞാൻ നിന്നെ താങ്ങും എന്നെഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് ധൈര്യം നൽകട്ടെ. കനാന്യ സ്ത്രീ വിശ്വാസത്തോടെ യാചിച്ചപ്പോൾ അവൾക്ക് ലഭിച്ച ആ ദിവ്യമായ സൗഖ്യത്തിന്റെ ശക്തി എന്നും നിങ്ങളോടുകൂടെ ശാരീരികമായും മാനസികമായും സാമൂഹികപരമായും സൗഖ്യത്തിന് കാരണമായി എപ്പോഴും കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. നാം കേട്ടതായിട്ടുള്ള വചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് നിഖ്യാവിശ്വാസ പ്രമാണം നമുക്ക് ചേർന്ന് ചെല്ലാം. സർവശക്തിയുള്ള പിതാവായി ആകാശത്തെ ഭൂമിയെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തതുമായുള്ള സകലത്തെയും സൃഷ്ടനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് ഏജാവനായ വിത്തനായ കർത്താവായ ശ്രീ ഞാൻ വിശ്വസിക്കുന്നു. മനസ്സറിലോട്ടുള്ള ഒരു പിതാവിനെ ജനിക്കപ്പെടുവൻ. ദൈവത്തിൽ നിന്ന് ദൈവം പ്രകാശം പ്രകാശം, സത്യദൈവത്തിൽ നിന്ന് സത്യദൈവം ജനിക്കപ്പെട്ടവനുണ്ടാക്കപ്പെട്ടവനല്ല പിതാവിനോട് ഏകത്വമുള്ളവൻ അനാത്സവനുണ്ടായി മനുഷ്യായ നമുക്കും രക്ഷിക്കുമേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി പരിശുദ്ധാത്മാവിനാൽ കണ്ണനായി തീർന്നു. അവനുകഷ്ടപ്പെട്ടു അടക്കപ്പെട്ടു തിരുവഴുത്തിൽ ഉള്ള ആരംഭം നാം ദോസ്ലിയെ എഴുന്നേറ്റ് സ്വർഗത്തിലേക്കേറി ദാനവർത്ത ഭാഗത്തിരിക്കുന്നു അഞ്ചിലൊരേ മനുഷ്യരെയും ഞാൻ പാനുമൊക്കെ തമ്മിൽ ഇടുന്നവരും രാജ്യത്തിന് അവസാനമായ കൃഥാജീവിപ്പിക്കുന്നവനും ദാവിനും പുത്രനോടുള്ള ഒതുങ്ങിയപ്പെട്ട മഹത്വപ്പെടുന്നവനും പ്രവാചകരുടെ വരേച്ഛമായ വിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. സ്വീകരിച്ചിരിക്കുന്നു. മനുഷ്യരുടെ സ്ഥാനത്തിലും ഒരുപാട് ലോകത്തിലെ ജീവനും ഞാൻ കാത്തിരിക്കുന്നു. എല്ലാവർക്കും ഇരിക്കാം. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് ഒരുങ്ങാം. നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പകരാം. നല്ലൊരു പ്രഭാതം ദൈവം നമ്മുടെ ജീവിതത്തിലെ ദാനമായിട്ട് നൽകി തന്നു. ദൈവത്തിൻ്റെ ധാരാളമായിട്ടുള്ള കൃപകളും വാഴ്വുകളും അനുഗ്രഹങ്ങളും ജീവിതത്തിലെ നന്മകളുമൊക്കെ അനുഭവിക്കാൻ ദൈവം സഹായിച്ചതോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ രാത്രിയിൽ ആവശ്യമാണെന്ന് വിശ്രമത്തെ തന്നു. ഇന്ന് ഈ പ്രഭാതം കാണുവാൻ ദൈവം സഹായിച്ചു. ആരോഗ്യത്തോടെ എഴുന്നേറ്റ് കർത്താവിനെ സ്തുതിപ്പാൻ നമുക്ക് ലഭിച്ച അവസരത്തിനായി സ്തോത്രം ചെയ്യാം. എന്നാൽ പലപ്പോഴും ദൈവം ചെയ്ത നന്മകളെയും അനുഗ്രഹങ്ങളെയൊക്കെ മറന്ന് ജീവിച്ച സാഹചര്യങ്ങളും നമുക്കുണ്ട്. നമ്മൾ ആഗ്രഹിച്ച പലതും നമുക്ക് ലഭിക്കാതെ വന്നപ്പോൾ, നമ്മൾ പ്രതീക്ഷിച്ച പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതെ വന്നപ്പോൾ, പലപ്പോഴും ദൈവത്തോട് പരിഭവം കാട്ടിയതായിട്ടുള്ള അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ട്. പലപ്പോഴും ദൈവത്തെ മറന്ന് ജീവിച്ച അനുഭവങ്ങൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിൽ, കുടുംബ ജീവിതങ്ങളിൽ, ശുശ്രൂഷയുടെ മേഖലകളിലൊക്കെ വന്നു പോയിട്ടുണ്ട്. അതൊക്കെ ദൈവസന്നിധിയിൽ നമുക്ക് ഏറ്റുപറഞ്ഞ് പാപക്ഷമയ്ക്കായി ദൈവസന്നിധിയിൽ നമുക്ക് യാചിക്കാം. ദൈവം നൽകിയ അനുഗ്രഹങ്ങളെല്ലാം ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കർത്താവേ, അവിടുന്ന് നൽകുന്നതായിട്ടുള്ള നാളുകൾ അങ്ങയോട് ചേർന്ന് വിശ്വസ്തയോടെ ജീവിക്കുമെന്ന് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാം വചനത്തിൽ കേട്ടതുപോലെ കർത്താവേ, ഞങ്ങളിലേക്ക് നോക്കുവാനായിട്ട് ഞങ്ങളുടെ ചുറ്റുമുള്ള സമൂഹത്തോട് പറയുവാനുള്ള ധൈര്യം, ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ കാണുന്നവർ ക്രിസ്തുവിനെ കാണുന്ന അനുഭവം ഉണ്ടാകുമെന്നുള്ള കർത്താവെ ഒരു വലിയ ചിന്ത ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന് ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ അവിടുന്ന് സഹായിക്കണമേ എന്ന് ഞങ്ങളെ പ്രാർത്ഥിക്കുന്നു. വിശ്വസ്തരായും നിഷ്കളങ്കരായും കർത്താവെയും ദൈവസന്നിധിയിലെ ജീവിക്കുവാൻ, മറ്റുള്ളവരിലേക്ക് പ്രകാശം പരത്തുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളായി, നല്ല തിരുനാളങ്ങളായി കർത്താവെ ഈ ലോകത്തിൽ ശോഭിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന ആവശ്യമുള്ള അനേകരുണ്ട്. അനേകരെ രോഗത്തിൻ്റെ അവസ്ഥയിൽ ആശുപത്രികളിലും ഭവനങ്ങളിലും ഭാരപ്പെടുന്നുണ്ട്. അനേകർ സർജറിക്ക് ശേഷം വിശ്രമിക്കുന്നവരുണ്ട്.
വിവിധ ചികിത്സകൾക്ക് ഈ നാളുകളിൽ ആഗ്രഹിക്കുന്നവരുണ്ട്. രോഗത്തിൻ്റെ കാഠിന്യത്താൽ ആശുപത്രികളിൽ അഡ്മിറ്റ് ആയിട്ടുള്ള പ്രിയപ്പെട്ടവരുണ്ട്. അവരെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവ്, അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ കൃപ, അങ്ങയുടെ കരുതൽ അവരുടെ മേൽ ഉണ്ടായിരിക്കണം. ആണിപ്പഴുതുകളാൽ നിറഞ്ഞ കർത്താവിൻ്റെ കരങ്ങൾ കൊണ്ട് അവരെ തൊട്ട് സൗഖ്യമാക്കണമേ എന്ന് എനിക്ക് പ്രാർത്ഥിക്കാം. സമാധാനമില്ലാതെ ഭാരപ്പെടുന്ന ഭവനങ്ങളെ ഓർക്കാം. കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കളെ ഓർക്കാം. മാതാപിതാക്കളെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്നതായിട്ടുള്ള കുഞ്ഞുങ്ങളെ ദൈവസന്നിധിയിൽ ഓർക്കാം. മദ്യപാനത്തിൻ്റെ പ്രയാസത്താൽ ഭാരപ്പെടുന്ന ഭവനങ്ങളെ ഓർക്കാം. കടഭാരങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ജോലി നഷ്ടപ്പെട്ടതായിട്ടുള്ള പ്രിയപ്പെട്ടവർ, നമ്മുടെ അനേക യുവജനങ്ങൾക്ക് താവി ജോലി ഇല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. അവരെയെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ ദേശത്തിനായി, നമ്മുടെ രാജ്യത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ദോഷകരമായ അനുഭവങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ, ഞങ്ങളുടെ രാജ്യത്തെ വിടുവിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും ദൈവസന്നിധിയിൽ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ഒരു ഭവനം പോലും ദൈവത്തിൽ നകന്നു പോകുവാൻ ഇടയാകുന്ന എല്ലാ ഭവനങ്ങളെയും കർത്താവെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. എല്ലാ ഭവനങ്ങളെയും കർത്താവെ അവിടെ നിന്ന് അനുഗ്രഹത്തോടെ നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മഹായിടവയ്ക്കായി, അഭിനന്ദ തിരുമാനിക്കായി, പട്ടക്കാർക്കായി, ശുശ്രൂഷകർക്കായി, മിഷണറിമാർക്കായി, മിഷൻ പ്രവർത്തകർക്കായി, സ്ത്രീ പ്രവർത്തകർക്കായി, മറ്റെല്ലാ ശുശ്രൂഷകളും നയിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി, നമ്മുടെ സ്ഥാപനങ്ങൾക്കായിട്ടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് 26-ാം തീയതി നടത്തപ്പെടുന്നതായിട്ടുള്ള മഹായിട കൗൺസിലിനെ സന്നിധിയിലോർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. സഭയെ നയിക്കുവാൻ ആവശ്യമായ ഉചിതമായിട്ടുള്ള വ്യക്തികൾ തിരഞ്ഞെടുക്കപ്പെടുവാനും ദൈവകൃപയോടുകൂടി അവർ സഭയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കാനും സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടവേ പ്രത്യേകമായി ദൈവസന്നിധിയിലോർക്കാം. എല്ലാ സംഘടനകളെയും ദൈവസന്നിധിയിലോർക്കാം. അവരുടെ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സഭയുടെ വിവിധമായ ശുശ്രൂഷകളിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നവരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ശുശ്രൂഷകരായിരിക്കുന്ന രുഗിജോൻചാനെയും മോൻചാനെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. അവർക്ക് ആരോഗ്യവും ബലവും നൽകി അങ്ങയുടെ ശുശ്രൂഷകൾ നിർവഹിക്കാൻ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ പാലിയേറ്റീവ് കെയറിൻ്റെയും ഹോസ്പിറ്റലിലൊക്കെ പ്രവർത്തനങ്ങൾക്ക് നിന്ന് നൽകുന്ന സുബിയേച്ചയും സന്നിധിയിൽ ഓർക്കാം. അവരുടെ പ്രവർത്തനങ്ങൾ ദൈവത്തിൻ്റെ ധാരാളമായി കൃപയും സാന്നിധ്യം വ്യാപരിക്കുവാനിടയാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാലയത്തിൽ സന്നിഹിതരായിരിക്കുന്നവരെ ദൈവസന്നിധിയിൽ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ശാരീരികമായിട്ടുള്ള വേദനകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ പലവിധമായ വേദനകളുടെയും പ്രയാസങ്ങളുടെയും ദുഃഖങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ദീർഘനാളുകളായി ജീവിതത്തിൻ്റെ വിവിധമായ ആവശ്യങ്ങളെക്കുറിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ പ്രതിസന്ധിയുടെ അനുഭവങ്ങളിലൂടെ എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളുള്ളവരുണ്ട്. എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് വഴിയും വാതിലും തുറന്നു തന്ന കർത്താവെ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും രോഗങ്ങളെയും അതിജീവിക്കുവാൻ ബലം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു നിമിഷം സമർപ്പിക്കാം. വ്യക്തിപരമായ ആവശ്യങ്ങളെയും കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, സഭയുടെ ആവശ്യങ്ങൾ, ദേശത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ചില നിമിഷങ്ങൾ വളരെ ശാന്തമായി ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന നൽകണമേ കർത്താവേ, യാചന നൽകണമേ പുത്രന്റെ നാമത്തിൽ ചോദിക്കും സകല ജ്ഞാനത്തിൻ്റെയും ഉറവയാകുന്ന ദൈവമേ, ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ
ഞങ്ങളുടെ ആവശ്യങ്ങളെ അങ്ങ് ഗ്രഹിച്ചിരിക്കുന്നു, ചോദിക്കുന്നുള്ള ഞങ്ങളുടെ അജ്ഞതയും അങ്ങറിയുന്നു. ഞങ്ങളുടെ യോഗ്യത മൂലം പല കാര്യങ്ങളും അങ്ങയോട് ചോദിപ്പാൻ ഞങ്ങൾ തുനിയുന്നില്ല. ഞങ്ങളത് മൂലം പല ആവശ്യങ്ങളും അങ്ങയുടെ മുമ്പാകെ സമർപ്പിപ്പാൻ കഴിയുന്നതുമില്ല. എന്നാൽ ഞങ്ങളുടെ ബലഹീനതകളിൽ മനസ്സിലുണ്ടായി ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഞങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യോഗ്യത മൂലം ഞങ്ങൾക്ക് തരുവാൻ ഇഷ്ടമുണ്ടാകണമെന്ന് ഞങ്ങളങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നമ്മെല്ലാവരുടെയും കൂടെ ഇന്ന് നീക്കും കലവസം കൂടാതിരിക്കുമാറാകട്ടെ. ആമേൻ. ദാനാർപ്പണത്തിനായിട നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഇതാ സഹോദരങ്ങളെ വിശ്വസിക്കുന്നതായി എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. അപ്പോ നാം കൊണ്ട് പലരായും നാം ഒരു ശരീരമാകുന്നു. നാം എല്ലാവരും ആ ഒരേ അപ്പത്തിൽ അംശികൾ ആകുന്നുവല്ലോ. സമാധാനത്തിന്റെയും നിരത്തിന്റെയും അടയാളമായ കയ്യസൂര്യൻ നമുക്ക് അന്യോന്യം കൈമാറാം. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങൾ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ക്രിസ്തീയ ഗീതങ്ങളിൽ 299 നമുക്ക് ചേർന്ന് പാടാം. ഗീതം 299.
സത്യസിദാനങ്ങൾ ദൈവം ആകെ അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നിന്റെ പ്രിയപുത്രന്റെ രക്തത്താൽ നിന്റെ കൃപാസനത്തിലേക്കുള്ള പുതുവഴിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പരിശുദ്ധ പിതാവേ, അവൻ മുഖാന്തരം അയോഗ്യരായി ഞങ്ങൾ നിങ്ങളിലേക്ക് അടുത്തു വരുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം നിനക്കുള്ളതല്ല, നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തരുന്നതേയുള്ളൂ. ഞങ്ങളെയും ഞങ്ങളുടെ ദാനങ്ങളെയും നീ കൈക്കൊണ്ട് നിന്റെ മഹത്വത്തിനായി ഉപയോഗിക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. നമുക്കെല്ലാവർക്കും മുട്ടുകളെ മടക്കി താഴെയുള്ള പ്രാർത്ഥന ഒരുമിച്ച് ചേർന്ന് യേശുവേ, ശ്രേഷ്ഠ മഹാപുരോഹിതനായുള്ളവേ, നിനുഷ്യന്മാരുടെ നടുവിൽ നീ സന്നിഹിതനായിരുന്ന പോലെ ഞങ്ങളുടെ മധ്യത്തിലും വന്ന് പങ്കുറക്കുന്നതിൽ നിന്നെ തന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമെന്ന് പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടെ ഏകദൈവമായി കാലാവസാനം കൂടാതെ ജീവിച്ചു വാഴുന്ന ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവ് നിങ്ങളോടുകൂടെ ഇരിക്കട്ടെ. നിങ്ങളുടെ ഹൃദയങ്ങളെ ഉയർത്തുവീൻ. നമ്മുടെ ദൈവമായ കർത്താവിന് നമുക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധ കർത്താവേ, സർവശക്തനായ പിതാവേ, നിത്യദൈവമേ, ഞങ്ങളെല്ലാ കാലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും നിനക്ക് സ്തോത്രം ചെയ്യുന്നത് ഏറ്റവും യുക്തവും ന്യായവും ഞങ്ങൾ ചെയ്യേണ്ടുന്ന മുറയുമാകുന്നു. നിന്റെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു മൂലമായിട്ട് തന്നെ അവൻ മുഖാന്തരം നീ ആകാശവും ഭൂമിയും അവയിലുള്ള സകലത്തെയും ഉണ്ടാക്കി മനുഷ്യനെ നിന്റെ സ്വന്തം സാദൃശ്യത്തിൽ നിർമ്മിക്കുകയും ചെയ്തു. അവൻ പാപത്തിൽ വീണപ്പോൾ പുതിയ സൃഷ്ടിയുടെ ആദ്യഫലമാകേണ്ടതിന് അവനെ വീണ്ടെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ദൈവദന്മാരോട്, പ്രധാന ദൈവദന്മാരോടും സ്വർഗത്തിലെ സഹസംഗത്തോടും കൂടെ ഞങ്ങളെപ്പോഴും നിന്നെ സ്തുതിച്ചു. സൈനിക ദൈവമായ കർത്താവ്, പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ആകാശവും ഭൂമിയിൽ നിന്ന് മൗത്തുമുണ്ട്. മഹോന്നതനായ കർത്താവേ, നിനക്ക് മൗത്തുമെന്ന് ചൊല്ലി നിന്റെ മാത്രമുള്ള നാമത്തെ പുകഴ്ത്തി മൗത്തപ്പെടുത്തുന്നു. ആമേൻ. കർത്താവിന്റെ നാമത്തിൽ വന്നവനും വരുവായിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. സ്വർഗസ്ഥ പിതാവേ, നീ സത്യമായി പരിശുദ്ധനാകുന്നു, നീ സത്യമായി വാഴ്ത്തപ്പെട്ടവനാകുന്നു. മനുഷ്യവർഗത്തോടുള്ള നിന്റെ ആർദ്ര സ്നേഹം കൊണ്ട് നിന്റെ ഏകപുത്രനായ യേശു ക്രിസ്തുവിനെ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം എടുക്കുവാനും ഞങ്ങളുടെ വീണ്ടെടുപ്പിനായി കുരിശുമേൽ മരണം അനുഭവിപ്പാനും തന്നുവല്ലോ. അവനൊരിക്കലായി തന്നെ തന്നെ ഏക വഴിപാടായി അർപ്പിച്ചതിനാൽ സർവലോകത്തിൻ്റെയും പാപങ്ങൾക്കായിട്ടും തികവായി പൂർണ്ണമായി മതിയാകുന്ന യാഗവും വഴിപാടും പ്രതിശാന്തിയും തികയ്ക്കുകയും താൻ വീണ്ടും വരുവോളം തൻ്റെ വിലയേറിയ മരണത്തെക്കുറിച്ച് ഇടപെടാതുള്ള ഓർമ്മയെ നിയമിക്കുകയും അതിനെ എപ്പോഴും ആചരിക്കണമെന്ന് തൻ്റെ വിശുദ്ധ സുവിശേഷത്തിൽ ഞങ്ങളോട് കൽപ്പിക്കുകയും ചെയ്തുവല്ലോ. അവൻ താഴ്ത്തിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ തന്നെ അപ്പം എടുത്തു സ്തോത്രം ചൊല്ലി അതിനെ നുറുക്കി തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു പറഞ്ഞു, വാങ്ങി ഭക്ഷിപ്പീൻ, നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ. അത്താഴം കഴിഞ്ഞതിൻ്റെ ശേഷം അപ്രകാരം തന്നെ അവൻ പാനപാത്രമെടുത്തു സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പീൻ, എന്തെന്നാലിത് നിങ്ങൾക്ക് വേണ്ടി അനേകർക്ക് വേണ്ടി പാപമോചനത്തിനാടി ചൊരിയപ്പെടുന്ന പുതിയ നിയമത്തിലുള്ള എൻ്റെ രക്തമാകുന്നു,
നിങ്ങളിത് കുടിക്കുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യീൻ. അതുകൊണ്ട് പിതാവേ, ഞങ്ങളുടെ കർത്താവായ നിന്റെ പുത്രന്റെ വിലയേറിയ മരണവും കഷ്ടപ്പാടും അവന്റെ മഹത്വമുള്ള പുനരുത്ഥാനവും സ്വർഗാരോഹണം ഓർത്തുകൊണ്ടും അവനിൽ നീ ഞങ്ങൾക്കായി സമ്പാദിച്ചു പൂർണ്ണ വീണ്ടെടുപ്പിനായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്തുകൊണ്ട് അവൻ കൽപ്പിച്ച പ്രകാരം അവൻ വരുവോളം അവന്റെ ഓർമ്മയ്ക്കായി നിന്റെ ദാസരായി ഞങ്ങൾ ഇത് ചെയ്യുന്നു. കരുണയുള്ള പിതാവേ, ഞങ്ങളെ നിന്റെ ദാനങ്ങളായ പുത്രയും വീഞ്ഞിനെയും നിന്റെ പരിശുദ്ധാത്മാവിനാൽ ശുദ്ധീകരിച്ച് ഞങ്ങൾ മുറിക്കുന്നതായി അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ കൂട്ടായ്മയും ഞങ്ങൾ വാഴ്ത്തുന്ന ഈ പാനപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കൂട്ടായ്മയുമാകേണ്ടതിന് കൃപ നൽകണമെന്ന് ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു. അങ്ങനെ അവരിൽ യോജിപ്പിക്കപ്പെട്ട ഞങ്ങളെല്ലാവരും വിശ്വാസത്തിൻ്റെ ഐക്യം പ്രാപിച്ച് ഞങ്ങളുടെ കർത്താവാകുന്ന മശീഹായും തലയാവുന്ന ഉള്ളിലേക്ക് സകലത്തിലും വളരേണ്ടതിന് കൃപ നൽകണമേ. അവൻ മൂലമായും അവനോട് കൂടെ പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിൽ സർവശക്തനായ പിതാവേ, നിനക്ക് സകല ബഹുമാനമോർത്തും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കട്ടെ. നമ്മളുടെ രക്ഷിതാവായ ക്രിസ്തു ആജ്ഞാപിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത പ്രകാരം നാം ധൈര്യത്തോടെ പ്രാർത്ഥിച്ച് ചൊല്ലുന്നത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധമാക്കപ്പെടണമേ. രാജ്യവും ശക്തിയും മാത്രവും നേക്കു നിൽക്കുന്നു. ആമേൻ. തിരുമേശയുടെ അനുഭവത്തിലേക്ക് അടുത്തു വരുന്നതിന് മുൻപായി നമ്മെ തന്നെ ദൈവസ്ഥാനത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് താഴെ വരുന്ന പ്രാർത്ഥന നമുക്ക് ഏറ്റവും വിനയത്തോടെ ദൈവസ്ഥാനത്തെയും ഒരുമിച്ച് ചേർന്ന് ഏറ്റുപറയാം. കരുണയുള്ള കർത്താവേ, ഞങ്ങൾ നിന്റെ പലവിധമായ വലിയ നിർണ്ണങ്ങളല്ലാതെ ഞങ്ങളുടെ ശ്രദ്ധയിൽ ആശ്രയിച്ചുകൊണ്ട് തിരുമേശയിലേക്ക് വരുവാൻ കഴിയുന്നില്ല. ഞങ്ങൾ തിരുമേശയിൽ നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയല്ലോ? ജീവന്റെ അപ്പം ആവുന്ന കർത്താവ് യേശു ക്രിസ്തുവിന്റെ ശരീരം സത്യാമുദ്രവളിയായ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ രക്തം വിശ്വാസത്തോടെ തിരുമേശയുടെ അനുഭവത്തിലേക്ക് കടന്നു കഴിഞ്ഞു. ജന്മദിന വിവാഹ വാർഷിക സ്തോത്രം ആചരിക്കുന്നവരെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ മനമേ കോവി വാഴ്ത്തുക, എൻ്റെ സർവ അന്തരംഗോമി അനുവേഷിച്ച് നാമത്തെ വാഴ്ത്തുക. എൻ മനമേ ഹോബി വാഴ്ത്തുക, അനുപകാരങ്ങൾ ഒന്നും മറക്കരുത്. സർവ്വതന്മകളുടെയും ഒരുവിടെ പാത ഞങ്ങളുടെ ദൈവമേ സ്വീകരിക്കാവേ. കൃത്യമായിട്ട് കർത്താവേ, ഈ സമയത്ത് ഞങ്ങൾ ജന്മദിനം ആഘോഷിച്ചവരെയും കുടുംബജീവിതത്തിൽ വർഷങ്ങൾ പൂർത്തീകരിച്ചവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, ഇതിൻ്റെ മകളുടെയൊക്കെ ജീവിതത്തെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഏറെ പ്രതിസന്ധികളിലൂടെ നടന്നുപോയ ഒരു വർഷം ദൈവത്തിൻ്റെ കൃപ, നടത്തിപ്പ്, സംരക്ഷണം,
ജീവിതത്തിൽ അവളം അനുഭവിക്കാൻ അവിടുന്ന് ഇടയാക്കിയത് ഓർത്ത ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴിത്താരുകളിലും ദൈവത്തിൻ്റെ കൃപാ സംരക്ഷണം കർത്താവെ കൂടെ ഇരുന്ന് അനുഗ്രഹിച്ചുവല്ലോ. പുതിയ വർഷത്തിലേക്ക് കർത്താവ് നമുക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ അവിടെ നിറയ്ക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് നിൻ്റെ കൃപ നിൻ്റെ ചെറുകിൻ്റെ മറവിൽ കർത്താവ് നിൻ്റെ മക്കളെ അവിടുന്ന് കാത്തുസൂക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ഉയർച്ചയും അഭിവൃദ്ധിയും ദൈവം നൽകി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്താൽ എപ്പോഴും സംരക്ഷിക്കപ്പെട്ട് ജീവിപ്പാൻ അവരെ സഹായിക്കണം. അവരുടെ വ്യക്തിജീവിതങ്ങളും കുടുംബജീവിതവും പ്രവർത്തനങ്ങളും പ്രവർത്തന മേഖലകളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കാൻ അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസ്ഥാനത്തിൽ മാതൃകയുള്ളവരായി ജീവിപ്പാൻ അവരെയൊക്കെ അവിടുന്ന് സഹായിച്ചാക്കണം. നന്ദിയുള്ള ഹൃദയത്തോടെ ലോകത്ത് ജീവിപ്പാൻ എല്ലാവരും ഇടയാക്കണമെന്ന് ഞങ്ങൾക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച യേശു കർത്താവിൻ്റെ വിളിയ നാമത്തിൽ തന്നെ ആമേൻ. തലകളെ വണക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളെ കരുതുകയും ചെയ്യുന്ന ഞങ്ങളുടെ ദൈവമേ സ്വർഗീയനാമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സ്നേഹത്തിനായി ഞങ്ങളെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. ദൈവമായ കർത്താവേ, ഇന്ന് ഈ പ്രഭാതം ദൈവം നമ്മൾ ഞങ്ങൾക്ക് ദാനമായി നൽകുന്നു. കഴിഞ്ഞ രാത്രി കാലം ദൈവത്തിൻ്റെ കൃപ ജീവിതത്തിൽ അവോളം അനുഭവിക്കാൻ അവിടുന്ന് സഹായിച്ചു. വിശ്രമത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടിയിരുന്നു. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളിലും ആപത്തു നിന്നും അനത്തു നിന്നും കാവൽ ചെയ്ത് പരിപാലിച്ച ലോകത്തെ സ്തോത്രം. കർത്താവേയും ഈ ആരാധനയുടനീളം ഞങ്ങൾ അനുഭവിച്ച എല്ലാ ദൈവകൃപയ്ക്കുമായി ഞങ്ങളെ സ്തുതിക്കുന്ന കർത്താവേയും, ഞങ്ങൾ ഒഴിഞ്ഞവരായി ഈ ആരാധനയുടെ ഭാഗമായി തീർന്നുവെങ്കിൽ കർത്താവ് ഇപ്പോൾ ഞങ്ങൾ ഈ ആരാധനയുടെ അനുഭവത്തിൽ നിന്ന് ഞങ്ങളുടെ ലോകത്തിലേക്ക് ഞങ്ങൾ പുറപ്പെട്ടു പോകുമ്പോൾ നിറഞ്ഞ അനുഭവങ്ങളോടെ ദൈവത്തെ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉള്ളിൽ നിറയപ്പെട്ട് സമൃദ്ധിയുടെ സന്തോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാഹകരായി ഈ ലോകത്ത് ജീവിപ്പാൻ ഞങ്ങളെ അവർക്ക് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഈ ലോകത്ത് അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട് ദൈവമാവർക്ക് നൽകിക്കൊടുക്കുന്ന എല്ലാ വിഭവങ്ങളും എല്ലാ സാഹചര്യങ്ങളും കർത്താവേ സംരക്ഷണവും ഒക്കെ കർത്താവേ അവരുടെ ജീവിത വ്യക്തി ജീവിതത്തിലേറെ ഉയർച്ചകൾക്കും വളർച്ചയ്ക്കും മുഖാന്തരമായി തീരുവാൻ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവർക്കും സുരക്ഷിതമായ ഒരു ജീവിത സാഹചര്യത്തിൽ ദൈവം ഒരുക്കി നൽകണമേ എന്ന് ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അതേമാട്ട് കർത്താവ്, ഞങ്ങളുടെ ഇടവകയിലെ ജനങ്ങളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹത്തോടെ കാത്തുസൂക്ഷിക്കുന്നു. ഇപ്പം ഇന്ന് കർത്താവ് ഓൺലൈൻ ആരാധനയുടെ ഭാഗമായി തീരുന്ന എല്ലാവർക്കും ആയി സ്തോത്രം. ദൈവം എല്ലാവരെയും അനുഗ്രഹത്തോടെ കാത്തുസൂക്ഷിക്കണം. സർവനന്മകളാൽ നിറയ്ക്കണം പ്രാപ്തി വന്ന വെക്കുറോളം ഞങ്ങളോട് ക്ഷമിക്കാം. സർവനന്മകളാൽ നിറയ്ക്കണം യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. വിശ്വാസത്തോടെ ആശീർവാദം കൈക്കൊള്ളുകയും സകലാബുദ്ധിയെയും കവിയും ദൈവത്തിൻ്റെ സമാധാനം ദൈവത്തെയും അവൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിനെയും കുറിച്ചുള്ള അറിവിലും സ്നേഹത്തിലും നിങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും കാക്കട്ടെ. ഇങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ഇടയിലുണ്ടായി എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. നോട്ടീസായിട്ട് ഏതാനും കാര്യങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. ഇന്ന് ആരാധനയിൽ ഭാഗമായി തീരുന്ന നിങ്ങളെല്ലാവരോടുമുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഈ സമയത്ത് പ്രത്യേകമായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ആരാധനയുടെ പ്രാരംഭത്തിങ്കിൽ ഓർമ്മിപ്പിച്ചതുപോലെ ഇന്ന് പെൺശിശു ഞായറായിട്ട് നാം പ്രത്യേകമായിട്ട് ഓർക്കുന്ന ഒരു ദിവസമാണല്ലോ. നമ്മളുടെ പെൺകുഞ്ഞുങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവം ദാനമായി നൽകുന്നത് ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും അതിനെ ദൈവത്തിൻ്റെ ദാനമായി കണ്ടുകൊണ്ട് വളർത്തുവാൻ അവർക്ക് സുരക്ഷിതമായ ഒരു ജീവിത സാഹചര്യം ഒരുക്കുവാൻ അവരുടെ വളർച്ചയ്ക്ക് എല്ലാ പിന്തുണയും നൽകി കൊടുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട സമൂഹം എന്നുള്ള നിലയിൽ അതിന് വേണ്ടതൊക്കെ നൽകി കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെയും നമ്മുടെ സഭയെയും നമ്മുടെ സമൂഹത്തെയും ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യും.
प्रत्येक इन नमो वचन संसा अत्र स्नेहम रेशमे नंदी या ते भारत मध्य ई कड़ ससंदोष स्वीक अब दैवकृप आश्रो अनुग्रह निर्वहिवा प्रिय मगे दैव शक्तर बलपी वड़वे संबंधी ओर पे कुं सभ सपत वलरवान साचर्य सभ और नल्कू അവർക്കാവശ്യമായ എല്ലാ പിന്തുണയും ഈ സഭ ഒരുക്കി നൽകുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഒട്ടനവധി പേരെ പ്രകാരം സമൂഹത്തിൻ്റെയും സഭയുടെയും മുൻനിരയിലേക്ക് ഉയർത്തുവാനായിട്ട് ഈ സഭയ്ക്ക് ഇടയായതും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അതുകൊണ്ട് വരും നാളുകളിൽ ഈ ഇടവക ഈ വലിയ സാമൂഹ്യ ഉത്തരവാദിത്വം നിറവേറ്റും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ എല്ലാ പെൺകുഞ്ഞുങ്ങളെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നതോടൊപ്പം അവർക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. പ്രത്യേകമായിട്ട് ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട വചന ശുശ്രൂഷ നിർവഹിച്ച സ്നേഹമുള്ള രേഷ്മയോടുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും സഭയുടെ നാമത്തിൽ അറിയിക്കുന്നു. രേഷ്മയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ദൈവം പ്രിയമകളെ അനുഗ്രഹിക്കുമാറാകും. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ദശാംശ സമർപ്പണ ഞായറായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നാം വർഷത്തിൽ നവംബർ മാസം രണ്ടാം ഞായറാഴ്ചയാണല്ലോ ദശാംശ ഞായറായിട്ട് കൃത്യമായിട്ട് വർദ്ധിച്ചിരിക്കുന്നത്. അതിൽ ലഭിക്കുന്ന പണമാണ് നാം മിഷണറി സന്ദീപിനും അതുപോലെയൊക്കെയുള്ള ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും നിങ്ങൾക്കറിയാം. നാം സാധാരണയായിട്ട് പറയാറുള്ളത് പോലെ നിങ്ങളുടെ ഒരു മാസത്തെയെങ്കിലും വേതനം വരുമാനം കവറിനുള്ളിൽ അടക്കം ചെയ്ത് ആരാധന മധ്യം സമർപ്പിക്കണം എന്നാണ് നാം എപ്പോഴും ഓർമ്മിപ്പിക്കാറായിട്ടുള്ളത്. ഈ വർഷവും അത്തരത്തിലുള്ള അറിയിപ്പ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനിയും കുറേ ഏറെ കുടുംബങ്ങളും കൂടെ ഇതിൽ ഭാഗമാകാനായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നും വരുന്ന ഞായറാഴ്ചകളിലുമായിട്ട് നിങ്ങളുടെ ദശാംശങ്ങളെ കവറിനടക്കം ചെയ്ത് ആരാധന മധ്യം സമർപ്പിക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. നവംബർ മാസം 26-ാം തീയതി മഹായിടവ കൗൺസിൽ സമ്മേളനം നടത്തപ്പെടുകയാണ്. നമുക്കറിയാം ഏറെ പ്രതിസന്ധിയുടെ നാളുകളിലൂടെ കഴിഞ്ഞ നാളുകളിൽ നാം കടന്നുപോയി. ജനാധിപത്യ സംവിധാനത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുവാനായിട്ട് ഒരുമിച്ച് കൂടുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിലവിൽ വരികയും വളരെ അനുഗ്രഹത്തോടെ ഒരു വർഷക്കാലം ഈ മഹായിടവ മുമ്പിൽ നയിക്കുകയും ചെയ്യുവാനായിട്ട് ദൈവം അവരെ പ്രാപ്തരാക്കി. എന്നാൽ ജനാധിപത്യ സംവിധാനത്തിലൂടെ ഒരു ഭരണം നിലവിൽ വരണമെന്നുള്ളത് സഭയുടെ നിലനിൽക്കുന്നതായിട്ടുള്ള ഒരു സംവിധാനമാണല്ലോ. അതുകൊണ്ട് ഈ കൗൺസിൽ സമ്മേളനം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന കൗൺസിൽ സമ്മേളനം അനുഗ്രഹത്തോടെ പൂർത്തീകരിക്കുവാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുക. ഒപ്പം എല്ലാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും അനുഗ്രഹത്തോടെ ശാന്തമായിട്ട് സന്തോഷമായിട്ട് ഉദ്ധീകരിക്കപ്പെടുവാൻ സഭയുടെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയും ചെയ്യും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹത്തോടെ കാത്തുപരിപാലിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ ആരാധന ഭാഗമായിട്ടുള്ള എല്ലാവരോടും ഒരു പ്രാവശ്യം കൂടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്ന ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും. ജന്മദിന വിവാഹ വാർഷിക സ്തോത്രം ആചരിക്കുന്നവരെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്മനമേ കോവി വാഴ്ത്തുക. എൻ്റെ സർവ അന്തരംഗമേ അവൻ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എന്മനമേ ഹോബി വാഴ്ത്തുക. അവൻ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. സർവതന്മകളുടെയും ഒരുപാട് പാത ഞങ്ങളുടെ ദൈവമേ സ്വീകരിക്കാവേ. കൃത്യമായിട്ടുകാവേ, ഈ സമയത്ത് ഞങ്ങൾ ജന്മദിനം ആഘോഷിച്ചവരെയും കുടുംബജീവിതത്തിൽ വർഷങ്ങൾ പൂർത്തീകരിച്ചവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, ഇതിൻ്റെ മകളുടെയൊക്കെ ജീവിതത്തെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഏറെ പ്രതിസന്ധികളിലൂടെ നടന്നുപോയ ഒരു വർഷം ദൈവത്തിൻ്റെ കൃപ നടത്തിപ്പ് സംരക്ഷണം ജീവിതത്തിൽ ആവോളം അനുഭവിപ്പാൻ അവിടുന്ന് ഇടയാക്കിയത് ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴിത്താരുകളിലും ദൈവത്തിൻ്റെ കൃപ സംരക്ഷണം കർത്താവെ കൂടെ ഇരുന്ന് അനുഗ്രഹിച്ചുവല്ലോ. പുതിയ വർഷത്തിലേക്ക് കർത്താവ് നമുക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ അവിടെ നിറയ്ക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ്, നിൻ്റെ
കൃപ എന്നെ ചെറുകിന്റെ മറവിൽ കർത്താവിന്റെ മക്കളെ അവിടുന്ന് കാത്തുസൂക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ഉയർച്ചയും അഭിവൃദ്ധിയും ദൈവം നൽകി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്താൽ എപ്പോഴും സംരക്ഷിക്കപ്പെട്ട് ജീവിപ്പാൻ അവരെ സഹായിക്കണം. അവരുടെ വ്യക്തിജീവിതങ്ങളും കുടുംബജീവിതവും പ്രവർത്തനങ്ങളും പ്രവർത്തന മേഖലകളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കാൻ അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസ്ഥാനത്തിൽ മാതൃകയുള്ളവരായി ജീവിപ്പാൻ അവരെയൊക്കെ അവിടുന്ന് സഹായിച്ചാക്കണം. നന്ദിയുള്ള ഹൃദയത്തോടെ ലോകത്ത് ജീവിപ്പാൻ എല്ലാവരും ഇടയാക്കണമെന്ന് ഞങ്ങൾക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. തലകളെ വണക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങളെ കരുതുകയും ചെയ്യുന്ന ഞങ്ങളുടെ ദൈവമേ സ്വർഗീയ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സ്നേഹത്തിനായി ഞങ്ങളങ്ങനെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. ദൈവമായ കർത്താവേ, ഇന്ന് ഈ പ്രഭാതം ദൈവം നമ്മൾ ഞങ്ങൾക്ക് ദാനമായി നൽകുന്നു. കഴിഞ്ഞ രാത്രി കാലം ദൈവത്തിൻ്റെ കൃപ ജീവിതത്തിൽ അവോളം അനുഭവിക്കുവാൻ അവിടുന്ന് സഹായിച്ചു. വിശ്രമത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടിയിരുന്നു. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളിലും ആപത്തു നിന്നും അനർത്ഥം നിന്നും കാവൽ ചെയ്ത് പരിപാലിച്ച ലോകത്തെ സ്തോത്രം. കർത്താവേയും ഈ ആരാധനയുടനീളം ഞങ്ങൾ അനുഭവിച്ച എല്ലാ ദൈവകൃപയ്ക്കുമായി ഞങ്ങളെ സ്തുതിക്കുന്ന കർത്താവേയും, ഞങ്ങൾ ഒഴിഞ്ഞവരായി ഈ ആരാധനയുടെ ഭാഗമായി തീർന്നുവെങ്കിൽ കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ ഈ ആരാധനയുടെ അനുഭവത്തിൽ നിന്ന് ഞങ്ങളുടെ ലോകത്തിലേക്ക് ഞങ്ങൾ പുറപ്പെട്ടു പോകുമ്പോൾ നിറഞ്ഞ അനുഭവങ്ങളോടെ ദൈവത്തെ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉള്ളിൽ നിറയപ്പെട്ട് സമൃദ്ധിയുടെ സന്തോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാഹകരായി ഈ ലോകത്ത് ജീവിപ്പാൻ ഞങ്ങളെ അവർക്ക് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ പെൺ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഈ ലോകത്ത് അനുഗ്രഹിക്കപ്പെട്ടവരായിട്ട് ദൈവമാർക്ക് നൽകി കൊടുക്കുന്ന എല്ലാ വിഭവങ്ങളും എല്ലാ സാഹചര്യങ്ങളും കർത്താവേ, സംരക്ഷണവും ഒക്കെ കർത്താവേ അവരുടെ ജീവിത വ്യക്തി ജീവിതത്തിലേറെ ഉയർച്ചകൾക്കും വളർച്ചയ്ക്കും മുഖാന്തരമായി തീരുവാൻ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവർക്കും സുരക്ഷിതമായ ഒരു ജീവിത സാഹചര്യത്തെ ദൈവം ഒരുക്കി നൽകണമേ എന്ന് ഞങ്ങളങ്ങോട് പ്രാർത്ഥിക്കുന്നു. അതേമാട്ട് കർത്താവ്, ഞങ്ങളുടെ ഇടവകയിലെ ജനങ്ങളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹത്തോടെ കാത്തുസൂക്ഷിക്കുന്നു. ഇപ്പം ഇന്ന് കർത്താവ് ഓൺലൈൻ ആരാധനയുടെ ഭാഗമായി തീരുന്ന എല്ലാവർക്കും ആയി സ്തോത്രം. ദൈവം എല്ലാവരെയും അനുഗ്രഹത്തോടെ കാത്തുസൂക്ഷിക്കണം. സർവനന്മകളാൽ നിറയ്ക്കണം പ്രാർത്ഥന വന്ന് വെക്കറോളം ഞങ്ങളോട് ക്ഷമിക്കാം. സർവനന്മകളാൽ നിറയ്ക്കണം യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. വിശ്വാസത്തോടെ ആശീർവാദം കൈക്കൊള്ളുകയും സകലാബുദ്ധിയെയും കവിയും ദൈവത്തിൻ്റെ സമാധാനം ദൈവത്തെയും അവൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിനെയും കുറിച്ചുള്ള അറിവിലും സ്നേഹത്തിലും നിങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും കാക്കട്ടെ. ഇങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ഇടയിലുണ്ടായി എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. നോട്ടീസായിട്ട് ഏതാനും കാര്യങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. ഇന്ന് ആരാധനയിൽ ഭാഗമായി തീരുന്ന നിങ്ങളെല്ലാവരോടുമുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഈ സമയത്ത് പ്രത്യേകമായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ആരാധനയുടെ പ്രാരംഭത്തിങ്കിൽ ഓർമ്മിപ്പിച്ചതുപോലെ ഇന്ന് പെൺ ശിശു ഞായറായിട്ട് നാം പ്രത്യേകമായിട്ട് ഓർക്കുന്ന ഒരു ദിവസമാണല്ലോ. നമ്മളുടെ പെൺകുഞ്ഞുങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവം ദാനമായി നൽകുന്നത് ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും അതിനെ ദൈവത്തിൻ്റെ ദാനമായി കണ്ടുകൊണ്ട് വളർത്തുവാൻ അവർക്ക് സുരക്ഷിതമായ ഒരു ജീവിത സാഹചര്യം ഒരുക്കുവാൻ അവരുടെ വളർച്ചയ്ക്ക് എല്ലാ പിന്തുണയും നൽകി കൊടുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട സമൂഹം എന്നുള്ള നിലയിൽ അതിന് വേണ്ടതൊക്കെ നൽകി കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെയും നമ്മുടെ സഭയെയും നമ്മുടെ സമൂഹത്തെയും ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യും. പ്രത്യേകമായിട്ട് ഇന്ന് നമ്മോട് വചനം സംസാരിച്ച അത്രയും സ്നേഹമുള്ള രേഷ്മയെ നന്ദിയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. തൻ്റെ ഭാര്യ ഉത്തരവാദിത്തങ്ങളുടെ മധ്യത്തിലും ഈ കടമ സസന്തോഷം സ്വീകരിച്ച് അത് ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് അനുഗ്രഹത്തോടെ നിർവഹിക്കുവാൻ
ഈ പ്രിയമകളെ ദൈവം ശക്തീകരിച്ചു ബലപ്പെടുത്തി. പള്ളം ഇടവകയെ സംബന്ധിച്ച് ഓരോ പെൺകുഞ്ഞും ഈ സഭയുടെ സമ്പത്താണ്. അവർക്ക് വളരുവാനുള്ള സാഹചര്യം ഈ സഭ ഒരുക്കി നൽകുന്നു. അവർക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും ഈ സഭ ഒരുക്കി നൽകുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഒട്ടനവധി പേരെ പ്രകാരം സമൂഹത്തിൻ്റെയും സഭയുടെയും മുൻനിരയിലേക്ക് ഉയർത്തുവാനായിട്ട് ഈ സഭയ്ക്ക് ഇടയായതും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അതുകൊണ്ട് വരും നാളുകളിൽ ഈ ഇടവക ഈ വലിയ സാമൂഹ്യ ഉത്തരവാദിത്വം നിറവേറ്റും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ എല്ലാ പെൺകുഞ്ഞുങ്ങളെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നതോടൊപ്പം അവർക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. പ്രത്യേകമായിട്ട് ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട വചന ശുശ്രൂഷ നിർവഹിച്ച സ്നേഹമുള്ള രേഷ്മയോടുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും സഭയുടെ നാമത്തിൽ അറിയിക്കുന്നു. രേഷ്മയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ദൈവം പ്രിയമകളെ അനുഗ്രഹിക്കുമാറാകും. കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ ദശാംശ സമർപ്പണ ഞായറായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നാം വർഷത്തിൽ നവംബർ മാസം രണ്ടാം ഞായറാഴ്ചയാണല്ലോ ദശാംശ ഞായറായിട്ട് കൃത്യമായിട്ട് വർദ്ധിച്ചിരിക്കുന്നത്. അതിൽ ലഭിക്കുന്ന പണമാണ് നാം മിഷണറി സന്ദീപിനും അതുപോലെയൊക്കെയുള്ള ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും നിങ്ങൾക്കറിയാം. നാം സാധാരണയായിട്ട് പറയാറുള്ളത് പോലെ നിങ്ങളുടെ ഒരു മാസത്തെയെങ്കിലും വേതനം വരുമാനം കവറിനുള്ളിൽ അടക്കം ചെയ്ത് ആരാധന മധ്യം സമർപ്പിക്കണം എന്നാണ് നാം എപ്പോഴും ഓർമ്മിപ്പിക്കാറായിട്ടുള്ളത്. ഈ വർഷവും അത്തരത്തിലുള്ള അറിയിപ്പ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനിയും കുറേ ഏറെ കുടുംബങ്ങളും കൂടെ ഇതിൽ ഭാഗമാകാനായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നും വരുന്ന ഞായറാഴ്ചകളിലുമായിട്ട് നിങ്ങളുടെ ദശാംശങ്ങളെ കവറിനടക്കം ചെയ്ത് ആരാധന മധ്യം സമർപ്പിക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. നവംബർ മാസം 26-ാം തീയതി മഹായിടവ കൗൺസിൽ സമ്മേളനം നടത്തപ്പെടുകയാണ്. നമുക്കറിയാം ഏറെ പ്രതിസന്ധിയുടെ നാളുകളിലൂടെ കഴിഞ്ഞ നാളുകളിൽ നാം കടന്നുപോയി. ജനാധിപത്യ സംവിധാനത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുവാനായിട്ട് ഒരുമിച്ച് കൂടുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിലവിൽ വരികയും വളരെ അനുഗ്രഹത്തോടെ ഒരു വർഷക്കാലം ഈ മഹായുടെ മുമ്പിൽ നയിക്കുകയും ചെയ്യുവാനായിട്ട് ദൈവം അവരെ പ്രാപ്തരാക്കി. എന്നാൽ ജനാധിപത്യ സംവിധാനത്തിലൂടെ ഒരു ഭരണം നിലവിൽ വരണമെന്നുള്ളത് സഭയുടെ നിലനിൽക്കുന്നതായിട്ടുള്ള ഒരു സംവിധാനമാണല്ലോ. അതുകൊണ്ട് ഈ കൗൺസിൽ സമ്മേളനം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന കൗൺസിൽ സമ്മേളനം അനുഗ്രഹത്തോടെ പൂർത്തീകരിക്കുവാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുക. ഒപ്പം എല്ലാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും അനുഗ്രഹത്തോടെ ശാന്തമായിട്ട് സന്തോഷമായിട്ട് പൂർത്തീകരിക്കപ്പെടുവാൻ സഭയുടെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയും ചെയ്യും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹത്തോടെ കാത്തുപരിപാലിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ ആരാധന ഭാഗമായിട്ടുള്ള എല്ലാവരോടും ഒരു പ്രാവശ്യം കൂടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും.